Hare Rama, Hare Krishna, Hare Hare, Hare Rama, Rama Rama, Hare Krishna, Krishna Krishna, Hare Hare Rama, Rama Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Rama, Rama Rama, Hare Hare, Hare Krishna, Krishna Krishna, Hare Hare, Hare Rama, Rama Hare Krishna. Hare Krishna Mataji. Hare Krishna Mataji, Pranama. Hare Krishna. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnanatim Dhantasya Jnananjana Shalakaya Chakshurunmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swamini Namine Nirvishesha Shunyavadi Pashyati Deshadarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadhara Sri Vasadi Gaura Bhakta Vranta. Hare Krishna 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 Hare Hare, Hare Rama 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 Hare Hare. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ടെമ്പിൾ ഇസ്കോൺ ബാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് അധ്യായം 7 ജ്ഞാന വിജ്ഞാന യോഗം. നമ്മൾ 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാണ്. 1 മുതൽ 6 വരെയുള്ള അധ്യായം നമ്മൾ കണ്ടു. ഹരേ കൃഷ്ണ. നമുക്ക് മനസ്സിലായിണ്ടാവുന്ന വിചാരിക്കും അല്ലെ, 1 മുതൽ 6 വരെയുള്ള അധ്യായം. ഇനി നമുക്ക് 7ാമത്തെ അധ്യായത്തിലേക്ക് കടക്കാം. ജ്ഞാന വിജ്ഞാന യോഗം. ഏത് ഭാഗമാണത്? 2ാമത്തെ യോഗം ഭക്തിയോഗം. ഭക്തിയോഗം അല്ലെ. ഭക്തിയോഗത്തിലേക്ക് കടക്കാണ് നമ്മള്. 1 മുതൽ 7 മുതൽ 12 വരെയുള്ള അധ്യായം. ജ്ഞാന വിജ്ഞാന യോഗം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. അപ്പൊ നമ്മൾ ഇതിനെ 6 ഭാഗങ്ങളാക്കിയിട്ടാണ് ഈ അധ്യായത്തിനെ തിരിക്കുന്നത്. 1 മുതൽ 3 വരെയുള്ള ഭാഗങ്ങൾ ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നതിനെ കുറിച്ചാണ് പറയുന്നത്. 4 മുതൽ 12 വരെ ഭഗവാൻ ശ്രീകൃഷ്ണനാണ് ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ഭഗവാനാണെന്ന് പറയുന്നു. 13 മുതൽ 14 വരെ ത്രിഗുണങ്ങളെ നിയന്ത്രിക്കുന്നത് ഭഗവാൻ കൃഷ്ണനാണ്. അതുകൊണ്ട് എന്ത് വേണം? ഭഗവാന് സ്വയം സമർപ്പിക്കണം എന്ന് പറയുന്നു. 15 മുതൽ 19 വരെ ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ച്, സുഹൃത്തികളെ കുറിച്ചും ഭജിക്കാത്ത 4 കൂട്ടർ ദുഷ്കൃതികളെ കുറിച്ചും പറയുന്നു. 20 മുതൽ 25 വരെ അജ്ഞാനികളായവരെ കുറിച്ച്, അതായത് ദേവന്മാരെ ശരണം പ്രാപിക്കുന്നവരെ കുറിച്ചും അവ്യക്തിഗതവാദികളെ കുറിച്ചുമാണ് പറയുന്നത്. 26 മുതൽ 30 വരെ വ്യാമോഹിതരായ ജീവജാലങ്ങൾ ഭഗവത് ജ്ഞാനം കൊണ്ട് ലഭിക്കുന്ന മുക്തിയെ കുറിച്ച് പറയുന്നു. അങ്ങനെയാണ് 6 ഭാഗങ്ങളാക്കിയിട്ട് 7ാമത്തെ അധ്യായത്തിനെ തിരിക്കുന്നത്. നമുക്ക് 1ാമത്തെ ഭാഗം നമുക്ക് നോക്കാം. ശ്രവണം കൊണ്ട് ഭഗവാനെ പൂർണ്ണമായിട്ട് അറിയുക. അതാണ് 1 മുതൽ 3 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാനുവാച മയ്യാസക്തമന പാർത്ഥ യോഗം യുഞ്ജന്മതാശ്രയഃ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസ്യാസി തച്ഛൃണു. ശ്രീ ഭഗവാൻ പറഞ്ഞു, ഹേ കുന്തി പുത്ര, എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങൾ നീങ്ങി എന്നെ പൂർണ്ണമായി അറിയാൻ കഴിയുന്നത് എങ്ങനെയെന്ന് പറയാം, കേൾക്കൂ. ഭഗവാൻ എന്താ പറയണത്? എന്നെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ എന്നിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി പൂർണ്ണമായിട്ട് എന്നെ എങ്ങനെയാണ് അറിയാൻ സാധിക്കുന്നതെന്ന് പറഞ്ഞു തരാം. കേൾക്കാനാണ് പറയുന്നത്. ഇവിടെ കേൾവിക്ക്, ആ ശ്രവണത്തിന് വളരെയധികം പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. ശ്രവണത്തിലൂടെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? ആ ഭഗവാനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാനെ കുറിച്ച്
ഭഗവാനെ കുറിച്ചുള്ള പൂർണ്ണ ബോധത്തോടെ ഭഗവാനിൽ ആസക്തമായ മനസ്സോടുകൂടി യോഗം പരിശീലിക്കുന്നത് കൊണ്ട് സംശയങ്ങളെല്ലാം നീങ്ങി പൂർണ്ണമായിട്ട് ഭഗവാനെ അറിയാൻ കഴിയുന്നത് എങ്ങനെയാണെന്ന് പറഞ്ഞു തരാം, കേൾക്കൂ. ഭഗവാനിൽ നിന്ന് കേൾക്കാനാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ആ ഭഗവാനിൽ നിന്ന്, അപ്പൊ ഇവിടെ തത്സൃണു, എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറയുന്നു അല്ലെ. അപ്പൊ നമുക്ക് ഈ ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ നമ്മൾ ആരിൽ നിന്നാണ് മനസ്സിലാക്കേണ്ടത്? ഒന്നുകിൽ ഭഗവാനിൽ നിന്ന്, അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധികളിൽ നിന്ന്, ആധികാരിക പ്രതിനിധികളിൽ നിന്നായിരിക്കണം നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇത്തരത്തിലുള്ള ശാസ്ത്രങ്ങൾ നമ്മൾ മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കേണ്ടത്. ആ ശ്രവണത്തിനെ കുറിച്ച് ഇവിടെ പറയുന്നതാണ്. ശ്രവണം എന്ന് പറയുന്നത് നവവിധ ഭക്തിയില് ആദ്യത്തെയാണ് എന്ത്? ശ്രവണം. 9 വിധത്തിലുള്ള ഭക്തിയുത സേവനത്തില്, ഭക്തി സേവന വിധികളില് ഭഗവാൻ കൃഷ്ണങ്കൽ മനസ്സിനെ ഏകാഗ്രമാക്കാം. അവയിൽ ആദ്യത്തേതും പ്രധാനപ്പെട്ടതുമാണ് എന്ത്? ശ്രവണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനോട് തത്സൃണു അഥവാ എന്നിൽ നിന്ന് കേൾക്കൂ എന്ന് പറയുന്നത്. അപ്പോൾ നവവിധ ഭക്തി എന്ന് പറയുന്നത് എന്താണ്? നവവിധ ഭക്തി എന്ന് പറയുന്നത് ഭാഗവതത്തിൽ ഒരു ശ്ലോകമാണ് പറയുന്നത്. ഭാഗവതം 7-ാം സ്കന്ധം 5-ാം അധ്യായം 23-24 ശ്ലോകത്തിൽ പറയുന്നതാണ്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സാഖ്യമാത്മാ നിവേദനം ഇതി പുംസാർപ്പിത വിഷ്ണോർ ഭക്തി ചേതാവലക്ഷണ ക്രിയതേ ഭഗവത്യർത്ഥ തന്മന്യേതീതമുത്തമം. ഓ, നവവിധ ഭക്തി അതാണ് പറയുന്നത്. ഇവിടെ എന്തൊക്കെയാണ്? ശ്രവണം. ഫസ്റ്റ് എന്താണ്? നമുക്ക് ശ്രവണമാണ് വേണ്ടത്. അതിൽ തന്നെ ഭഗവാനെ കുറിച്ച് നമുക്ക് കേൾക്കാൻ താല്പര്യം ഉണ്ടാവണം. അത് കേൾക്കുമ്പോഴാണ് ഭഗവാനോടുള്ള താല്പര്യം നമുക്ക് വർദ്ധിച്ചു വരുന്നതും ആ ഭക്തിയിലേക്ക് നമ്മൾ കടക്കുന്നതും. അപ്പൊ ആദ്യം ശ്രവണം, ആ ശ്രവണം, പിന്നെ കീർത്തനം, ഭഗവാനെ കീർത്തിക്കുന്നത്, സ്മരണം, സ്മരിക്കുന്നത്, പാദസേവനം, സേവനം ചെയ്യുന്നത്, അർച്ചനം, ഭഗവാന് പൂജകൾ അർപ്പിക്കുന്നത്, വന്ദനം, ഭഗവാനെ വന്ദിക്കുന്നത്, ദാസ്യം, ഭഗവാന് ദാസ്യം ചെയ്യുന്നത്, സഖ്യം, കൂട്ടുകാരനായിട്ട്, ആത്മനിവേദനം, ഭഗവാന് സ്വയം സമർപ്പിക്കുന്നത്. അങ്ങനെ ഈ 9 തരം പ്രക്രിയയിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. ഇത് 9 ചെയ്തുകൊണ്ട് നമുക്ക് ചെയ്യാം. ഇതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിലൂടെ നമുക്ക് എന്ത് ചെയ്യാം? സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കും. 9 ചെയ്തുകൊണ്ട് ആരാണ് സാക്ഷാത്കാരം നേടിയത്? അംബരീഷ് മഹാരാജാവ് അല്ലെ. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ ശ്രവണത്തിലൂടെ ആരാണ്? പരീക്ഷിത് മഹാരാജാവ് 7 ദിവസം കൊണ്ടാണ് ഭാഗവതം ശ്രവിച്ചിട്ട് ആത്മസാക്ഷാത്കാരം നേടാൻ സാധിച്ചതാണ്. ആർക്ക്? പരീക്ഷിത് മഹാരാജാവ്. കീർത്തനത്തിലൂടെയാണ് ആരാണ്? ശുകദേവ ഗോസ്വാമി. പരീക്ഷിത് മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുന്നത് ആരാണ്? ശുകദേവ ഗോസ്വാമിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. കീർത്തനത്തിലൂടെ സാക്ഷാത്കാരം നേടിയതാണ് ആര്? ശുകദേവ ഗോസ്വാമി. സ്മരണം, ഭഗവാനെ സ്മരിച്ചുകൊണ്ട് ആരാണ്? പ്രഹ്ലാദ മഹാരാജാവ്. എപ്പോഴും ഭഗവാനെ സ്മരിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രഹ്ലാദ് മഹാരാജാവ്. പാദസേവനം ലക്ഷ്മി ദേവിയാണ്. പാദസേവനത്തിലൂടെ സാക്ഷാത്കാരം നേടുന്ന ആരാണ്? ലക്ഷ്മി ദേവി. എപ്പോഴും ഭഗവാന്റെ പാദത്തിൽ സേവനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലക്ഷ്മി ദേവി. അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവാണ് അർച്ചനം കൊണ്ട് സാക്ഷാത്കാരം നേടുന്നത്. വന്ദനത്തിലൂടെ അക്രൂരൻ. വന്ദനത്തിലൂടെ ആരാണ് ഭഗവാൻ വന്ദിച്ചുകൊണ്ടിരിക്കുന്നത്? അക്രൂരൻ. ദാസ്യം ഹനുമാൻ സ്വാമി. സാഖ്യത്തിലൂടെ അർജുനനും. ആത്മനിവേദനത്തിലൂടെ ആരാണ്? മഹാബലി ചക്രവർത്തിയുമാണ് എന്ത്? ഈ സാക്ഷാത്കാരം നേടിയത്. അപ്പൊ നവവിധ ഭക്തി ഓരോന്നും ചെയ്തുകൊണ്ട്, നവവിധ ഭക്തിയില് ഒന്നുകിൽ 9 ചെയ്തു, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരെണ്ണത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കാൻ പറ്റും? ഭക്തിയിലേക്ക്, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് നമുക്ക് സാധിക്കും. അതാണ് പറയുന്നത്. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, അർച്ചനം, വന്ദനം, ദാസി, സാഖ്യം, ആത്മനിവേദനം എന്ന് പറയുന്നത്. അപ്പൊ ഓരോരുത്തരും ഓരോ രീതിയിലാണ് സാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നത്. ശ്രവണത്തിലൂടെ പരീക്ഷിത് മഹാരാജാവ്, കീർത്തനത്തിലൂടെ ശുകദേവ ഗോസ്വാമി, സ്മരണത്തിലൂടെ പ്രഹ്ലാദ് മഹാരാജാവ്, പാദസേവനത്തിലൂടെ ലക്ഷ്മി ദേവി, അർച്ചനത്തിലൂടെ പൃഥു മഹാരാജാവ്, വന്ദനത്തിലൂടെ അക്രൂരൻ, ദാസ്യത്തിലൂടെ ഹനുമാൻ സ്വാമി, സാഖ്യത്തിലൂടെ അർജുനൻ, ആത്മനിവേദനത്തിലൂടെ ബലി മഹാരാജാവ് ആത്മസാക്ഷാത്കാരം നേടിയത്. ജ്ഞാനം തേഹം സവിജ്ഞാനം ഇദം വക്ഷ്യാമി ശേഷതഃ യജ്ഞാതോ നേഹ ഭൂയോന്യജ്ഞാതാവ്യാമാവശിഷ്യതേ. വൈഷയിക ജ്ഞാനത്തെയും അതീന്ദ്രിയ ജ്ഞാനത്തെയും ഇനി ഞാൻ പൂർണ്ണമായി വിശദീകരിച്ചു തരാം. അതറിഞ്ഞാൽ നിനക്ക് പിന്നെ വേറെ ഒന്നും അറിയേണ്ടതായിട്ടില്ല. അപ്പൊ ഇനി നിനക്ക് ആ ഭൗതികമായ അറിവിനെ കുറിച്ചും ആത്മീയമായ അറിവിനെ കുറിച്ചും ഞാൻ രണ്ടും നിനക്ക് വിശദമായിട്ട് പറഞ്ഞു തരാം. കാരണം ഇതറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിനക്ക് എന്തെങ്കിലും വേണ്ട? വേറെ ഒന്നിനെ കുറിച്ചും അറിയേണ്ട ആവശ്യമില്ല. അതുകൊണ്ട് ഈ രണ്ടും നിനക്ക് ഞാൻ പറഞ്ഞു തരാമെന്ന് പറയാണ്. അപ്പൊ ഈ ഭൗതിക പ്രപഞ്ചത്തെ കുറിച്ചും അതിന് പിന്നിലുള്ള ചേതനയെ കുറിച്ചും
പിന്നെ ഇതിന്റെ രണ്ടിന്റെ മുറവിടമായിട്ടുള്ള സമഗ്രമായിട്ടുള്ള ജ്ഞാനം, അതാണ് എന്ത് പറയുന്നത്, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ രണ്ടിന്റെ മുറവിടത്തെ കുറിച്ചുള്ള ആ സമഗ്രമായിട്ടുള്ള അറിവ്, അതായത് ഭഗവാനെ കുറിച്ചുള്ള അറിവ്, രണ്ടിന്റെ മുറവിടം ആരാണ്, ഭഗവാനാണ്. അതാണ് എന്ത്, അതീന്ദ്രിയ ജ്ഞാനം എന്ന് പറയുന്നത്. അപ്പൊ അർജുനൻ ഭഗവാന്റെ വിശ്വസ്ത ശിഷ്യനാണ്, അതുപോലെ തന്നെ സുഹൃത്തുമായത് കൊണ്ടാണ് ഭഗവാൻ അർജുനൻ ഈ ജ്ഞാനം പറഞ്ഞു കൊടുക്കുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. മനുഷ്യാണാം സഹസ്രേഷു കശ്ചിത് യതതി സിദ്ധയേ യതതാമപി സിദ്ധാനാം കശ്ചിത് മാം വേത്തി തത്വതഃ. ആയിരക്കണക്കിന് ആളുകളിൽ ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയില്ല. ലൈവ് ഇട്ടിട്ടുണ്ടല്ലോ അല്ലെ ഞാൻ? ഹരിഷ്ണ ആയിരക്കണക്കിന് ചിലപ്പോൾ ഒരാൾ പൂർണ്ണത നേടാൻ ഉദ്യമിച്ചേക്കാം. അങ്ങനെ പൂർണ്ണത നേടിയവരിലും ഒന്നിലേറെ പേർ എന്നെ തികച്ചും അറിയുന്നതുമില്ല. അപ്പൊ ആയിരക്കണക്കിന് ആളുകളിൽ ഇപ്പൊ കുറെ പേര് ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് ശ്രമിക്കാം, അങ്ങനെ പൂർണ്ണത നേടാനായിട്ട് ശ്രമിക്കാം. അപ്പൊ അതിൽ നിന്ന് 1000 പേർക്കായിരിക്കും എന്ത് സാധിക്കുന്നത്, പൂർണ്ണത നേടാൻ സാധിക്കുന്നത്. അങ്ങനെ പൂർണ്ണത നേടി 1000 പേരിലോ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാനും പറ്റില്ല. അപ്പൊ എല്ലാവർക്കും ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കില്ല. നമ്മൾ ശ്രമിക്കുമ്പോ ആ ശ്രമിക്കുന്നവർക്ക് തന്നെ എല്ലാവർക്കും എന്ത് സാധിക്കണമെന്നില്ല, ശ്രമിക്കാൻ തന്നെ എല്ലാവർക്കും പറ്റില്ല. ശ്രമിച്ചാൽ തന്നെ അവർക്ക് എല്ലാവർക്കും പൂർണ്ണത നേടാനായിട്ട് സാധിക്കണമെന്നില്ല. കൃഷ്ണാവബോധമുള്ളവർക്ക് മാത്രമാണ് എന്ത് സാധിക്കുന്നത്, കൃഷ്ണനെ കുറിച്ച് അറിയാൻ കഴിയുന്നത്. അതീന്ദ്രിയ ജ്ഞാനികൾക്ക് ആ ബ്രഹ്മസാക്ഷാത്കാരമാണ് കിട്ടുന്നത്. കൃഷ്ണനെ അറിയുന്നതിനേക്കാളും പ്രയാസം കുറഞ്ഞതാണ് എന്ത്, ബ്രഹ്മസാക്ഷാത്കാരം. ഭഗവാൻ അറിയാന്നുള്ളതാണ് ഏറ്റവും പാടുള്ള കാര്യം. അതിനേക്കാളും പ്രയാസം കുറഞ്ഞതാണ് എന്ത്, ബ്രഹ്മത്തിൽ സാക്ഷാത്കരിക്കുക എന്ന് പറയുന്നത്. അദ്വൈതവാദികൾ ശ്രീപാദ ശങ്കരാചാര്യർ തന്റെ ഗീതാഭാഷ്യത്തില് ശ്രീകൃഷ്ണനാണ് പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് സമ്മതിക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ അനുയായികൾ എന്ത് ചെയ്തില്ല, അതിനെ വിശ്വസിക്കുന്നില്ല. ശങ്കരാചാര്യര് പറയുന്നുണ്ട് ലാസ്റ്റ് ആരാണ്, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ് ആ പരമപുരുഷനായ ഭഗവാൻ എന്നുള്ളത് ശങ്കരാചാര്യർ പറയുന്നുണ്ട്. നമ്മള് ഗീതാ മഹാത്മ്യത്തിൽ തന്നെ ലാസ്റ്റ് പറയുന്നുണ്ട്. പക്ഷെ അനുയായികൾ ഒരിക്കലും എന്ത് ചെയ്തില്ല, അതിനെ വിശ്വസിച്ചില്ല. രണ്ടാമത്തെ ഭാഗം 4 മുതൽ 12 വരെയുള്ള ശ്ലോകത്തില് ഭഗവാൻ ആധ്യാത്മിക ലോകത്തിന്റെയും ഭൗതിക ശക്തി രണ്ടിന്റെ ഉറവിടം ആരാണ്, ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. ഭൂമിരാപനലോ വായു ഖമ്മനോ ബുദ്ധിരേവച അഹങ്കാരമിതീയമ്മേ ഭിന്ന പ്രകൃതിരഷ്ടതി. എന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതി ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം എന്നിങ്ങനെ 8 എണ്ണം അടങ്ങിയതാണ്. അപ്പൊ ഭഗവാന്റെ ആ ഭിന്നമായിട്ടുള്ള ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം, ഈ 8 എണ്ണം അടങ്ങിയതാണ് എന്ത്, ഈ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. പ്രകൃതിയിൽ അടങ്ങിയിരിക്കുന്നതാണ് ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി, മിഥ്യാഹങ്കാരം. അപ്പൊ ഈ ഭൗതിക പ്രകൃതി നമുക്കറിയാം, പ്രകൃതിയുടെ സൃഷ്ടിക്ക്, ഭൗതിക പ്രപഞ്ചത്തിന്റെ സൃഷ്ടിക്ക് ഭഗവാന്റെ 3 രൂപവിസ്തരണങ്ങളാണ്, 3 വിഷ്ണുമൂർത്തികളാണ് രൂപം കൊള്ളുന്നത്. ഏതൊക്കെയാണത്? ഒന്നാമത്തത് കാരണാതകശായ വിഷ്ണു, അതായത് മഹാവിഷ്ണു, പിന്നെ ഗർഭോദകശായ വിഷ്ണു, പിന്നെ മൂന്നാമത്തത് ക്ഷീരോദകശായ വിഷ്ണു. മഹാവിഷ്ണു ആണ് ആ മഹത്തത്വം, സമഗ്രമായ പ്രപഞ്ച ശക്തിയെ സൃഷ്ടിക്കുന്നതാണ് ആര്, മഹാവിഷ്ണു. അതിനുശേഷം ആ ഓരോ പ്രപഞ്ചത്തിനും ജീവൻ നൽകിക്കൊണ്ട് അതിലേക്ക് ഉൾപോകുന്നതാണ് ആര്, ഗർഭോദകശായ വിഷ്ണു. അതിനുശേഷം ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും ശംഖുചക്ര ഗദാപത്മത്തോടു കൂടി ഇരിക്കുന്നതാണ് ആര്, മൂർത്തിയായിട്ടുള്ള വിഷ്ണു. അപ്പൊ ഓരോ ജീവാത്മാവിന്റെ ഉള്ളിലും ആരുണ്ട്, പരമാത്മാ രൂപത്തില് പരമാത്മാ രൂപത്തിലായിരിക്കുന്നുണ്ട് ക്ഷീരോദകശായ വിഷ്ണു ഇരിക്കുന്നുണ്ട്. അപ്പൊ ഈ വിഷ്ണുവിന്റെ ഈ മൂർത്തിത്രയത്തെ കുറിച്ച് അറിയുന്നവന് ഭൗതിക ബന്ധനങ്ങളിൽ നിന്ന് മുക്തനാകാൻ സാധിക്കും. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്, ഭഗവാന്റെ തന്നെ വിസ്തരണങ്ങളായിട്ടുള്ള ഈ 3 വിഷ്ണുമൂർത്തികളാണ് നമ്മുടെ ഈ ഭൗതിക പ്രപഞ്ചത്തിന്റെ പ്രവർത്തനം നിയന്ത്രിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ നമുക്ക് എന്ത് സാധിക്കും, ഈ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനായിട്ട് നമുക്ക് സാധിക്കും. അപരേയമിതസ്തന്യാം പ്രകൃതിം വിദ്ധി മേ പരാം
ജീവഭൂത മഹാബാഹോ യതിയേതം ധൈര്യതേ ജഗത്. ഇവയ്ക്ക് പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവഗണങ്ങളാണത്. അപ്പൊ ഇതിനു പുറമെ ഹേ മഹാബാഹുവായ അർജുന, എനിക്ക് മറ്റൊരു ഉത്കൃഷ്ട ശക്തി കൂടിയുണ്ട്. അതെന്താണ്? ഈ താഴ്ന്ന തരം ഭൗതിക പ്രകൃതിയുടെ വിഭവങ്ങളെ ചൂഷണം ചെയ്യുന്ന ജീവാത്മാക്കളാണെന്ത്? ഈ പറഞ്ഞ ഭഗവാന്റെ അടുത്ത ശക്തി പറയുന്നത്. അതായത് ഇപ്പൊ ഈ പറഞ്ഞ ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് ഭഗവാന്റെ താഴ്ന്ന തരം ശക്തിയാണ്. ഇനി ഭൗതിക പ്രകൃതിയെ ചൂഷണം ചെയ്യുന്ന വേറൊരു ശക്തിയുണ്ട്. അതാണ് എന്ത്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തി. അതാരാണ്? ജീവാത്മാക്കള്, ജീവഗണങ്ങളാണ് ആ പറഞ്ഞ ഉത്കൃഷ്ട ശക്തി എന്ന് പറയുന്നത്. സ്ഥൂലവും സൂക്ഷ്മവുമായ താഴ്ന്ന തരം ഭഗവത് ശക്തി, അതായത് ആ ശരീരത്തെ അല്ലെങ്കിൽ അതിനെ ചൂഷണം ചെയ്യുന്നത് ആരാണ്? ജീവാത്മാക്കള്. യഥാർത്ഥ ആധ്യാത്മിക മനോബുദ്ധികൾ. അപ്പൊ അതുകൊണ്ട് എന്ത് സംഭവിക്കാണ്? ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ നമ്മുടെ യഥാർത്ഥത്തിലുള്ള ബുദ്ധി നമ്മള് മറന്നു പോകാണ് ചെയ്യുന്നത്. അപ്പൊ ഈ ജീവാത്മാക്കൾക്ക് എന്ത് സംഭവിക്കുന്നു? ഈ പ്രകൃതിയുടെ സ്വാധീനം മൂലം എന്ത് സംഭവിക്കാണ്? മറവി ഉണ്ടാകാണ്. അപ്പൊ ഭൗതികമായിട്ട് ഉള്ള ഈ പദാർത്ഥങ്ങളുടെ സ്വാധീനം കൊണ്ട് ജീവാത്മാവ് ഈ ഭൗതിക പ്രപഞ്ചത്തിലേക്ക് വരുമ്പോ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് മറന്നു പോകുന്നു. ഭഗവാനെ കുറിച്ച് മറന്നു പോകാനുള്ള ആര് ചെയ്യുന്നത്? ഈ ജീവാത്മാക്കള് ചെയ്യുന്നത്. ജീവാത്മാക്കൾ അത് മറന്നു പോകുന്നു. എന്തുകൊണ്ടാണ്? അത് പ്രകൃതിയുടെ സ്വാധീനം കൊണ്ടാണ് അത് സംഭവിക്കുന്നത്. ഏതത്യാനീനി ഭൂതാനി സർവാണി ത്യുപധാരയ അഹം കൃഷ്ണസ്യ ജഗതാ പ്രഭവ പ്രളയസ്തഥാ. സൃഷ്ടിയിലെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്. ഈ ആധ്യാത്മികവും ഭൗതികവുമായ ഇവിടെയുള്ള എല്ലാറ്റിന്റെയും ഉത്ഭവവും വിനാശവും ഞാൻ തന്നെ എന്ന് നിശ്ചയമായും അറിയുക. അപ്പൊ സൃഷ്ടിയുടെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്. ഈ സൃഷ്ടിയുടെ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്. ആധ്യാത്മികമായിട്ടുള്ളതും ഭൗതികമായിട്ടുള്ളതുമായ എല്ലാറ്റിന്റെയും ഉറവിടം ഈ രണ്ട് ശക്തികളാണ്. അപ്പൊ അത് എല്ലാറ്റിന്റെ ഉറവിടം, ഉത്ഭവവും വിനാശവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ് നിശ്ചയമായിട്ട് മനസ്സിലാക്കണം. അപ്പൊ ആധ്യാത്മികമായാലും ഭൗതികമായിട്ടുള്ള എല്ലാത്തിന്റെയും ഉറവിടം ആരിൽ നിന്ന് തന്നെയാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണ്. ഉറവിടം ഭഗവാനാണ്, വിനാശവും ആരിൽ നിന്ന് തന്നെയാണ്? ഭഗവാനിൽ തന്നെയാണ്. ഉത്ഭവവും വിനാശവും ഭഗവാനിൽ തന്നെയാണെന്ന് നിശ്ചയമായിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ബാല്യത്തിൽ നിന്ന് യൗവനത്തിലേക്കും പിന്നെ കൗമാരത്തിലേക്കൊക്കെ ശരീരത്തിന്റെ പരിണാമം സാധ്യമാകുന്നത് എന്തുകൊണ്ടാണ്? ഈ ഉത്കൃഷ്ടമായ ശക്തിയുടെ, അതായത് ആത്മാവിന്റെ സാന്നിധ്യം ഉള്ളത് കൊണ്ടാണ്. അപ്പൊ ഒരു ശരീരത്തിന് നമ്മൾ ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം ഇതിലൂടെ കടന്നു പോകാൻ സാധിക്കുന്നത് കൊണ്ടാണ്? ആ ശരീരത്തിൽ എന്തുള്ളത് കൊണ്ടാണ്? ആ ആത്മാവിരിക്കുന്നത് കൊണ്ട്, ഉത്കൃഷ്ട ശക്തിയായ ആത്മാവുള്ളത് കൊണ്ടാണ്. ആത്മാവില്ലെങ്കിൽ പിന്നെ ആ ശരീരത്തിന് എന്തില്ല? ഒരു സെക്കൻഡ് പോലും, കുറച്ച് സമയം പോലും അത് വെക്കാൻ പറ്റില്ല. അത് അഴുകി തുടങ്ങും ആ ശരീരം. അപ്പൊ ആ ശരീരത്തിന് ചേതന കൊടുക്കുന്നത് ആരാണ്? ആത്മാവാണ്. ആത്മാവ് ഉണ്ടെങ്കിലാണ് ഈ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കുന്നത്. പരമാത്മാവായ വിഷ്ണുവിന്റെ സാന്നിധ്യത്തിൽ ഉളവായതാണ് ഈ മഹാപ്രപഞ്ചം. ഈ പ്രപഞ്ചം എന്ന് പറയുന്നത് ആരുടെ സാന്നിധ്യം കൊണ്ടുള്ളതാണ്? ഭഗവാന്റെ സാന്നിധ്യം കൊണ്ടുള്ളതാണ്. ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് ഈ ഭീമാകാരമായ വിശ്വരൂപം പ്രകടമാകുന്നത്. ഈ പ്രപഞ്ചം തന്നെ ഇതിന്റെ സംയോജനത്തിലാണ് പറയുന്നത്. ഈ ചേതനയുടെയും പദാർത്ഥത്തിന്റെയും സംയോഗത്തിലാണ് ഈ പ്രപഞ്ചം തന്നെ പ്രകടമാകുന്നത്. ഇവ രണ്ടും യഥാർത്ഥത്തിൽ ഭഗവാന്റെ ശക്തികളാണ്. അതുകൊണ്ട് തന്നെ എല്ലാറ്റിന്റെയും മൂലകാരണം ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഈ പറഞ്ഞ രണ്ടും ആരുടെ ശക്തിയാണ്? ഭഗവാന്റെ ശക്തിയാണ്. ഒന്ന് ഉത്കൃഷ്ട ശക്തിയാണോ, ഒന്ന് അധമ ശക്തിയാണ്. ഈ പ്രപഞ്ചം നിലനിൽക്കുന്നതും എങ്ങനെയാണ്? ഭഗവാന്റെ ഈ ശക്തികളിലൂടെയാണ്. തന്മൂലം ഭഗവാനാണെന്ത്? എല്ലാറ്റിനും കാരണം ഭഗവാൻ തന്നെയാണ്. മത്ത പലതരം നാന്യത് കിഞ്ചദസ്തി ധനഞ്ജയ മയി സർവമിതം പ്രോഥം സൂത്രേ മണിഗണ ഇവ. ഹേ ധനഞ്ജയ, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. മുത്തുകൾ നൂലിന്മേൽ എന്ന പോലെ സർവ്വതും എന്നിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നു. അപ്പൊ അർജുനനോട് പറയാണ്, എന്നേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. എപ്രകാരമാണോ മുത്തുകള് നൂലിന്മേൽ കോർത്തിരിക്കുന്നത്, നൂല് കാണുന്നില്ല, ആ മുത്തുകൾ നല്ല ഭംഗിയിൽ അടുക്കി വെച്ചിരിക്കുന്ന പോലെ നമുക്ക് കാണാൻ പറ്റും. അതേപോലെ തന്നെയാണ് സർവ്വതും എന്ത്? ഭഗവാനിൽ ഇണക്കി കോർക്കപ്പെട്ടിരിക്കുന്നത്. അപ്പൊ ഭഗവാനേക്കാൾ ശ്രേഷ്ഠമായ ഒരു സത്യമില്ല. എല്ലാം ഭഗവാനില് ഇണക്കി കോർക്കപ്പെട്ടിരിക്കുകയാണ് ചെയ്യുന്നത്. രസോഹമപ്സു കൗന്ദേയ പ്രഭാസ്മി ശശി സൂര്യയോ പ്രണവ സർവവേദേഷു ശബ്ദഖേ പൗരുഷം നൃഷു. ഹേ കുന്തിപുത്ര, ജലത്തിലെ രസവും സൂര്യചന്ദ്രന്മാരിലെ പ്രകാശവും വേദമന്ത്രങ്ങളിലെ പ്രണവവും ജലത്തിലെ ശബ്ദവും പുരുഷന്റെ പൗരുഷവും ഞാനാകുന്നു. ഇനി പറയാണ് ഭഗവാൻ, ഈ ജലത്തിലെ രസം,
നമ്മൾ ഈ കുടിക്കുന്ന വെള്ളത്തിനൊരു രസമുണ്ട്, നമുക്കൊരു ക്രിയാത്മക തത്വം ഉണ്ട് അതിന്. ആ രസം ആരാണ്? ഭഗവാനാണ്. ആ വെള്ളത്തിന് രസമില്ലെങ്കിലോ നമുക്കത് കുടിക്കാൻ പറ്റില്ല. നമ്മളൊരു ഉപ്പുവെള്ളം എടുത്ത് കുടിച്ചേക്ക് അതിന് നമുക്കത് പറ്റില്ല അല്ലെ. അപ്പൊ ആ വെള്ളത്തിന് വരുന്ന ഒരു രസം അതാരാണ്? ഭഗവാനാണ്. സൂര്യചന്ദ്രന്മാരുടെ പ്രകാശം, വേദമന്ത്രങ്ങളിലെ പ്രണവം, ആകാശത്തിന്റെ ശബ്ദം, പുരുഷന്റെ പൗരുഷം, അതൊക്കെ ആര് തന്നെയാണ്? ഭഗവാനെ പ്രതിനിധീകരിക്കുന്നതാണ്, ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നു. അപ്പൊ ഏത് വിഷയത്തിലും വ്യക്തിഗതവും അവ്യക്തവുമായ സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. അതിനാലാണ് ചൈതന്യ മഹാപ്രഭു ദിവ്യമായിട്ടുള്ള അചിന്ത്യ ഭേദാഭേദ തത്വം, ഏകകാലികമായ ഭേദാഭേദ സിദ്ധാന്തം സ്ഥാപിച്ചത്. അപ്പൊ നമ്മള് ഭഗവാനും ജീവാത്മാക്കളും എങ്ങനെയാണ്? ഗുണത്തിൽ തുല്യരാണെന്ന് പറയും. ഒരേ സമയം നമുക്കറിയാം ജീവാത്മാവും ഭഗവാനും ഗുണത്തിൽ തുല്യമാണ്, അളവിലാണ് വ്യത്യാസം എന്ന് പറയും അല്ലെ. ഗുണത്തിൽ തുല്യം, അളവില് വ്യത്യാസം. അപ്പൊ ഭഗവാൻ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം അളവിൽ പറയുമ്പോൾ എന്താണ്? ഭഗവാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പ്രപഞ്ചം മുഴുവൻ നിലനിൽക്കുന്നതാണ് പക്ഷെ ജീവാത്മാവ് എന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഒരു അംശം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അത് അളവിൽ വ്യത്യാസമാണ്, ഗുണത്തിലാണ് തുല്യം. അപ്പൊ പ്രപഞ്ചത്തില് ഭഗവാൻ എന്ന് പറയുമ്പോൾ ഭഗവാൻ ഈ പ്രപഞ്ചം മുഴുവൻ നിൽക്കുകയാണ്, പ്രപഞ്ചത്തിന്റെ ഒരു അംശം, ഭഗവാന്റെ ഒരു അംശം മാത്രമാണ് ആര്? ജീവാത്മാവ് എന്ന് പറയുന്നത്. അതാണ് നമ്മൾ പറഞ്ഞ അചിന്ത്യ ഭേദാഭേദത്തില് നമ്മുടെ ചിന്തകൾക്ക് അപ്പുറത്താണ് ആര്? ഭഗവാനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ സാധിച്ചത്. നമുക്ക് ചിന്തിക്കാൻ സാധിക്കുന്നതിന് അപ്പുറത്താണ്. പിന്നെ അതേപോലെ തന്നെ സൂര്യനെ സൂര്യരശ്മിയായിട്ട് കമ്പയർ ചെയ്ത് കഴിഞ്ഞല്ലോ, സൂര്യന്റെ രശ്മിയാണ് ആര്? സൂര്യനും സൂര്യന്റെ രശ്മിയും. ആ സൂര്യൻ ഭഗവാനാണെങ്കിൽ ആ സൂര്യരശ്മിയാണ് ആര്? ജീവാത്മാക്കള്. കാരണം ഭഗവാന്റെ അംശമാണ്. അത് രണ്ടും കൂടി ചേരുമ്പോൾ എന്ത് വരും? രണ്ടും ഒരേപോലെയാണ്. സൂര്യന്റെ അതേ ഗുണം എന്തിനുണ്ട്? ആ രശ്മിക്കും കിട്ടുന്നത്. സൂര്യനിൽ നിന്നും പ്രകാശം കിട്ടും, ആ രശ്മിയിൽ നിന്നും പ്രകാശം കിട്ടും. രണ്ടിനും ഒരേപോലെയാണ്. അപ്പൊ നമുക്ക് എന്ത് പറയാം? ഒരേ സമയം തന്നെ അചിന്ത്യം ഭേദവുമാണ് അഭേദവുമാണെന്ന് പറയാം. നമുക്ക് അത് ഒരേപോലെയുമാണ്, എന്നാ വ്യത്യാസം ഉണ്ടെന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ അതുകൊണ്ടാണ് അവിടെ എന്ത് പറയുന്നത്? അചിന്ത്യ ഭേദാഭേദ തത്വം എന്ന് പറയുന്നത്. അപ്പൊ വ്യക്തിഗതമായിട്ടുള്ള സങ്കല്പങ്ങൾക്ക് ഒരേ സമയം സാധ്യതയുണ്ടെന്നും വൈരുദ്ധ്യമുണ്ടെന്നും വൈരുദ്ധ്യമില്ലെന്നും ഈശ്വരജ്ഞാനം നേടിയവർക്ക് അറിയാനായിട്ട് സാധിക്കും. പുണ്യോഗന്ധ പൃഥിവ്യാം ച തേജസ്മി വിഭാവസൗ ജീവനം സർവഭൂതേഷു തപസ്മി തപസ്വിഷു. ഭൂമിയിൽ പുണ്യഗന്ധമായും തീയിലെ ചൂടായും ജീവജാലങ്ങളിലെ ജീവനായും തപസ്സുകളിൽ തപസ്സായും കുടികൊള്ളുന്നത് ഞാൻ തന്നെയാണ്. അപ്പൊ ഭൂമിയിലെ പുണ്യഗന്ധമായിട്ട്, തീയിലെ ചൂടായിട്ട്, ജീവജാലങ്ങളിലെ ജീവനായിട്ട്, തപസ്സുകളിൽ തപസ്സായിട്ടെല്ലാം കുടികൊള്ളുന്നത് ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ ഭൂമിയിലെ പുണ്യഗന്ധമായിട്ട് വരുന്നതും തീയിലെ ചൂടായിട്ടുള്ളതും ജീവജാലങ്ങളിലെ ജീവനും തപസ്സുകളിലെ തപസ്സും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഒരു മനുഷ്യനെ ആയുസ് ഉണ്ടാക്കുന്നതും അത് ഇല്ലാതാക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. ഇപ്പൊ നമ്മുടെ ഇഷ്ടത്തിന് നമുക്ക് ആയുസ് കൂട്ടാനും സാധിക്കില്ല, നമുക്ക് കുറയ്ക്കാനും സാധിക്കില്ല. ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇതൊക്കെ നടക്കുന്നത്. അപ്പൊ കൃഷ്ണാവബോധം ഏതൊരു മണ്ഡലത്തിലും എങ്ങനെയാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്? അപ്പൊ ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ് ഇതെല്ലാം നടക്കുന്നത്. ബീജമാം സർവഭൂതാനാം വിദ്ധി പാർത്ഥ സനാതനം ബുദ്ധിർ ബുദ്ധിമതാമസ്മി തേജസ്വിനാമഹം. ഹേ ബുദ്ധിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ഞാനാണെന്ന് നീ അറിയണം. ബുദ്ധിമാന്മാരുടെ ബുദ്ധിയും ശക്തിയും തേജസ്വികളുടെ തേജസ്സും ഞാൻ തന്നെയാണ്. അപ്പൊ ഹേ ബുദ്ധിപുത്ര, സർവ്വ ജീവജാലങ്ങളുടെയും ആദി ബീജം ആരാണ്? ഭഗവാനാണ്. ബുദ്ധിമാന്മാരുടെ ബുദ്ധി ഭഗവാനാണ്, ശക്തി ഭഗവാനാണ്, തേജസ്വികളുടെ തേജസ്സുമാർ തന്നെയാണ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ എല്ലാ ജീവജാലങ്ങളുടെയും ആദി ബീജവും ഭഗവാൻ തന്നെയാണ്. അവർക്ക് ബുദ്ധി, ശക്തി, തേജസ്വികളുടെ തേജസ് എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാനോട് പറയാണ്. പിന്നെ ബലം ബലവതാം ചാഹം കാമരാഗാവിവർജിതം ധർമാവിരുദ്ധ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ. അല്ലയോ ഭരതർഷഭ, ഞാനാണ് ബലവാന്മാരുടെ കാമരാഗവിവർജിതമായ ബലം. അപ്പൊ ബലവാന്മാരുടെ ബലം ആരാണ്? ഭഗവാനാണ്. ധർമ്മവിരുദ്ധമല്ലാത്ത ലൈംഗിക ജീവിതവും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ബലവാന്റെ ബലം അശക്തന്റെ രക്ഷയ്ക്ക് ഉപയോഗിക്കണം, സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയിട്ടല്ല ഉപയോഗപ്പെടും. അപ്പൊ ഒരു ബലം ഉണ്ടെങ്കിൽ അത് ആർക്ക് വേണ്ടി ഉപയോഗിക്കേണ്ടത്? ശക്തി ഇല്ലാത്തവരുടെ രക്ഷയ്ക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ആ ബലം ഉപയോഗിക്കേണ്ടത് എന്ന് പറയുന്നത്. അപ്പൊ ഓരോന്നും സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയല്ല, സ്വന്തം മേന്മയ്ക്ക് വേണ്ടിയിട്ട് അത് ഉപയോഗപ്പെടുത്തേണ്ടത് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ എന്ത് ചെയ്യേണ്ടത്? നമുക്ക് കിട്ടിയിരിക്കുന്നത് ഉപയോഗപ്പെടുത്തേണ്ടത്.
ये चैव सात्विका भाव राजसास्माश्चय हे സാത്വികങ്ങളും രാജസങ്ങളും താമസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ, അതായത് ഇവിടെ നിന്ന് പറഞ്ഞ യേ ചൈവ സ്വാത്വിക ഭാവ രാജസാസ്താമസാശ്ചയ അപ്പൊ സാത്വികങ്ങളും രാജസങ്ങളും താപസങ്ങളുമായ എല്ലാ അവസ്ഥകളും എന്റെ ശക്തിയുടെ ബഹിസ്ഫുരണങ്ങളാണ്. ഒരർത്ഥത്തിൽ അവയെല്ലാം ഞാൻ തന്നെ. എങ്കിലും ഞാൻ അവയ്ക്ക് അധീനനല്ല. ഭൗതിക ഗുണങ്ങൾക്ക് അധീനനല്ല, മറിച്ച് അവയെല്ലാം എന്നിൽ നിലകൊള്ളുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് സ്വാത്വികമായിട്ടും രാജസികമായിട്ടും താമസികമായിട്ടുമുള്ള എല്ലാ അവസ്ഥകളും എങ്ങനെയാണ്? ഭഗവാന്റെ ശക്തിയുടെ തന്നെ ബഹിസ്ഫുരണങ്ങളാണ്. അപ്പൊ ഒരർത്ഥത്തിൽ എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഭഗവാൻ ഇതിനൊന്നും അധീനനല്ല. ഈ ഗുണങ്ങൾക്കെല്ലാം അതീതനാണ് ഭഗവാൻ. ഈ 3 ഗുണങ്ങളും ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഈ ഗുണങ്ങൾക്കൊന്നും അതീതനാണ്, അധീനനല്ല എന്ന് പറയുന്നു. ഭഗവാനിലാണ് ഈ ഗുണങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. ഇപ്പൊ നമ്മള് ഈ ഒരു രാജ്യത്ത് ഒരു നിയമം ഉണ്ടാക്കി കഴിഞ്ഞാല് നിയമപ്രകാരം ശിക്ഷ ലഭിക്കും ആളുകൾക്ക്. ആ നിയമത്തിന്റെ കർത്താവായിട്ടുള്ള രാജാവിന് എന്ത് ബാധകമല്ല? ആ നിയമങ്ങളൊന്നും ബാധകമല്ല. അതേപോലെ തന്നെയാണ് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള് ഭഗവാനിൽ നിന്നാണ് ഉണ്ടാക്കുന്നതെങ്കിലും ഭഗവാൻ എങ്ങനെയല്ല? ആ ഭൗതിക പ്രകൃതിക്ക് അധീനനല്ല ഭഗവാൻ. അതുകൊണ്ട് ഭഗവാൻ ആരാണ്? നിർഗുണനാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ഈ ഗുണങ്ങൾ മുഴുവൻ ഉണ്ടായിരിക്കുന്നത്. പക്ഷെ ഭഗവാൻ ഒരിക്കലും എന്തല്ല? ഈ ഗുണങ്ങൾക്ക് അതീതനാണ്, അധീനനല്ല എന്ന് പറയാം. ഗുണങ്ങള് ഭഗവാനെ നിയന്ത്രിക്കുന്നില്ല, ഭഗവാനാണ് എന്ത് ചെയ്യുന്നത്? ഈ ഗുണങ്ങളെ നിയന്ത്രിക്കുന്നത്. ത്രിഗുണങ്ങൾ ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഭഗവാനാണ് നമ്മൾ സ്വയം സമർപ്പിക്കേണ്ടത്. ത്രിഭിർ ഗുണമയർ ഭാവൈരേഭി സർവമിതം ജഗത് മോഹിതം നാപി ജാനാതി മാമേത്യ പരമവ്യയം. ത്രിഗുണങ്ങൾ, അതായത് സത്വ രജോ തമോ ഗുണങ്ങൾ വ്യാമോഹിതരായ ഈ ലോകം ഇവയ്ക്ക് അതീതനും അവ്യനുമായ ഭഗവാൻ അറിയുന്നില്ല. അപ്പൊ ഈ ത്രിഗുണങ്ങൾക്ക് അതീതമായിട്ടുള്ള ലോകത്ത് ഭഗവാനെ കുറിച്ച് ആരും അറിയുന്നില്ല. അപ്പൊ ഈ 3 ഗുണങ്ങൾക്ക് അതീതമാണെന്ത്? ഈ ലോകം, വ്യാമോഹിതമായ ഈ ലോകം ഇവയ്ക്ക് അതീതനായിട്ടുള്ള അവ്യനായിട്ടുള്ള ഭഗവാനെ കുറിച്ച് അറിയുന്നില്ല. അപ്പൊ ഈ 3 ഗുണങ്ങളിലും ഈ 3 ഗുണങ്ങളിൽ നിന്നും അതീതനാണ് ആര്? ഭഗവാൻ. ആ ഭഗവാനെ ആർക്കും അറിയാൻ സാധിക്കുന്നില്ല. ദേവി ഹേഷ്യ ഗുണമയി മമ മായോദുരത്യയ മാമേവായേ പ്രപദ്യന്തെ മായാമേതാം ധരന്തിതേ. 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയ എന്റെ ദിവ്യശക്തിയെ അതിജീവിക്കുക എളുപ്പമല്ല. എന്നാൽ എനിക്കായി സ്വയം സമർപ്പിക്കുന്നവർക്ക് അത് നിഷ്പ്രയാസം സാധിക്കും. അപ്പൊ 3 പ്രകൃതി ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ള ഭഗവാന്റെ ദിവ്യശക്തിയെ, അതിനെ അതിജീവിക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിക്കുന്നവർക്ക് എന്ത് സാധിക്കും? അത് നിഷ്പ്രയാസം സാധിക്കും. ഈ 3 ഗുണങ്ങളെ മറികടക്കാൻ ആർക്കാ സാധിക്കപ്പോ? ഭഗവാന് വേണ്ടി സ്വയം സമർപ്പിക്കുന്നവർക്കാണത് നിഷ്പ്രയാസം സാധിക്കുന്നത്. കൈകാലുകൾ ബന്ധിക്കപ്പെട്ട ഒരാൾക്ക് സ്വയം സ്വതന്ത്രനാകാൻ വയ്യ. ബന്ധനത്തിൽപ്പെടാത്ത ഒരാൾ അയാളെ സഹായിക്കണം. ബന്ധനെ സഹായിക്കാൻ കഴിയില്ല. അപ്പൊ നമുക്കറിയാം, ഒരാളെ കൈകാലം കെട്ടിവെച്ചു കഴിഞ്ഞാൽ ബന്ധനത്തിലാണ് ആ വ്യക്തി. ആ ബന്ധനത്തിലുള്ള വ്യക്തിക്ക് വേറൊരാളെ സഹായിക്കാനായിട്ട് സാധിക്കില്ല. കാരണം അയാളെ സഹായിക്കണം, ഈ ബന്ധനത്തിലുള്ള വ്യക്തി ആര് സഹായിക്കണം? സ്വയം രക്ഷപ്പെടാൻ അയാൾക്ക് സാധിക്കില്ല. വേറൊരാൾ വേണം അയാളെ സഹായിക്കാനായിട്ട്. ഇയാള് ബന്ധനമില്ലാത്തൊരു വ്യക്തിക്കാണ് ഈ ബന്ധനത്തിലുള്ള വ്യക്തിയെ സഹായിക്കാൻ സാധിക്കുന്നത്. മാത്രമല്ല ഈ ബന്ധനത്തിലുള്ള ആൾക്ക് വേറെ ആരെ സഹായിക്കാനും പറ്റില്ല. ഇയാളെ സഹായിക്കണമെങ്കിൽ തന്നെ വേറൊരാളുടെ സഹായം വേണം. അപ്പൊ അങ്ങനെ ഈ രക്ഷിക്കുന്ന വ്യക്തി ആരായിരിക്കണം? എപ്പോഴും സ്വതന്ത്രനായിരിക്കണം. അപ്പൊ അത് ആർക്കാ സാധിക്കുന്നത്? ഭഗവാനോ ഭഗവാന്റെ പ്രതിനിധീകരിക്കുന്ന ഒരു ഗുരുവിന്, വിശ്വാസിനായിട്ട് ഒരു ഗുരുവിന് മാത്രമാണ് എന്ത് സാധിക്കുന്നത്? ഈ ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെ ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയുടെ സഹായം ഇല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? ഈ ബന്ധനത്തിൽ നമുക്ക് മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കുന്നതല്ല. ഈ 4 ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടരെ കുറിച്ചും ഭഗവാനെ ഭജിക്കാത്ത 4 കൂട്ടരെ കുറിച്ചാണ് ഇനി പറയുന്നത്. ആരൊക്കെയാണത്? നമാം ദുഷ്കൃതിനോ മൂഢ പ്രബധന്ത്യേ നരാധമഃ മായായ ബഹൃതജ്ഞാന ആസുരം ഭാവഭാശ്രിതഃ.
ദുഷ്കൃതരായ മൂഢന്മാരും മനുഷ്യാധമന്മാരും മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവരും നിരീശ്വരനുമായ അസുരന്മാർ എന്നെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ഭഗവാനെ ശരണം പ്രാപിക്കാത്തവരാരാണ്? മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരരായവരൊന്നും എന്ത് ചെയ്യുന്നില്ല? ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. അപ്പൊ ദുഷ്കൃതരായ മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായയാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോടു കൂടിയവര്, നിരീശ്വരരായവര്, ഇവരൊന്നും ഭഗവാനെ ശരണം പ്രാപിക്കുന്നില്ല. ഇപ്പൊ അമേദ്യം ഭക്ഷിക്കുന്ന പന്നി നെയ്യും പഞ്ചസാരയും ചേർത്ത ഭക്ഷണങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഇഷ്ടം ഉണ്ടാവില്ല, അത് സ്വീകരിക്കാനായിട്ട് തയ്യാറാകില്ല. അതേപോലെ തന്നെ അശാന്ത പ്രയത്നം ചെയ്യുന്ന മൂഢന്മാരായ ഇക്കൂട്ടര്, മൂഢന്മാർക്ക് എന്താണ് ഈ ക്ഷണികമായ ഭൗതിക ലോകത്തെ സംബന്ധിച്ച് അവർക്ക് സന്തോഷം തരുന്ന, ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന വാർത്തകൾ കേൾക്കാൻ അവർക്ക് ഇഷ്ടമാണെങ്കിലും ഈ ഭൗതിക ലോകത്തിന്റെ ആത്മാവ് അല്ലെങ്കിൽ ഭൗതിക ലോകത്തെ ചലിപ്പിക്കുന്ന ആ പ്രപഞ്ചത്തിന്റെ ശാശ്വതമായ ചൈതന്യത്തെ കുറിച്ച് കേൾക്കാൻ അവർക്ക് ആർക്കും എന്തില്ല? സമയമില്ല. അവർക്ക് അവരുടെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങളെ കുറിച്ച് അറിയാനായിട്ട് ഈ മൂഢന്മാർക്ക് ആയിട്ടുള്ളവർക്ക് താല്പര്യം ഉണ്ടെങ്കിലും ഒരിക്കലും ഈ പ്രപഞ്ചത്തെ ചലിപ്പിക്കുന്ന അല്ലെങ്കിൽ പ്രപഞ്ചത്തിന്റെ ആത്മാവായിട്ടുള്ള ആ ചൈതന്യത്തെ കുറിച്ച് കേൾക്കാൻ ആർക്കും എന്തില്ല? സമയമില്ല. അങ്ങനെയുള്ളവരാരാണ്? മൂഢന്മാരാണെന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ മൂഢന്മാരെ കുറിച്ച് പറയാണ്. മൂഢന്മാരെന്ന് പറഞ്ഞാൽ ഭാരം ചുമക്കുന്ന കഴുതയെ പോലുള്ളവരാണ് ആര്? മൂഢന്മാർ. മനുഷ്യന്മാരിൽ വെച്ച് ഏറ്റവും താണവരാണ് ആര്? നരാധമന്മാർ എന്ന് പറയുന്നത്. പിന്നെ ആസുരം ഭാവം ആശ്രിതം, അതായത് നിരീശ്വരവാദികളായിട്ടുള്ളവരാണ് ആര്? ആസുരം ഭാവം ആശ്രിതം എന്ന് പറയുന്നത്. മായയെ അപഹൃത ജ്ഞാന, മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവർ എന്ന് പറഞ്ഞാല് മായികമായ ഭൗതിക ശക്തിയാൽ അവരുടെ ആർജിത ജ്ഞാനം എല്ലാം നഷ്ടപ്പെടും. അപ്പൊ അവർക്ക് ഈ മായാശക്തി കൊണ്ട് അവര് നേടിയിട്ടുള്ള ജ്ഞാനമെല്ലാം എന്താണ്? മൂടപ്പെട്ടിരിക്കുന്നവരാണ് ആര്? ഈ പറഞ്ഞ മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയത്. ഈ 4 കൂട്ടരാണ് എന്ത്? ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 കൂട്ടർ എന്ന് പറയുന്നത്. ദുഷ്കർമ്മം ചെയ്യുന്നവര്, തെറ്റായ വിധത്തിലാണ് അവരുടെ ബുദ്ധി അവര് ഉപയോഗിക്കുന്നത്. അവരാണ് 4 കൂട്ടര്. മൂഢന്മാർ, മനുഷ്യാധമന്മാർ, മായയിൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നരാധമന്മാര്, ഇങ്ങനെയുള്ളവരാണ് 4 കൂട്ടര്. ഇനി ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടരെ കുറിച്ച് പറയാണ് ഭഗവാൻ. ചതുർവിധ ഭജന്തേ മാം ജനാ സുകൃതിനോർജുന ആർത്തോ ജിജ്ഞാസുരാർത്ഥാർത്ഥി ജ്ഞാനി ച ഭരതർഷഭ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃത്തികളായ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്നത്. ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി. 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിതരായിട്ടുള്ളവര്, ധനകാംക്ഷി, ധനം ആഗ്രഹിച്ചുകൊണ്ട് ഭഗവാനെ ഭജിക്കുന്നവര്, ജിജ്ഞാസു, ഭഗവാനെ കുറിച്ച് അറിയാനുള്ള ആഗ്രഹം കൊണ്ട്, പിന്നെ ജ്ഞാനി, ഭഗവാനെ പരമസത്യത്തെ അന്വേഷിക്കുന്ന ജ്ഞാനി, ഭഗവാനെ കുറിച്ച് അറിയാനായിട്ടുള്ള ആഗ്രഹം കൊണ്ട് ചെയ്യുന്ന ജ്ഞാനി. ഈ 4 കൂട്ടരാണ് ഭഗവാനെ ഭജിക്കുന്ന 4 കൂട്ടര്. നമ്മളിത് നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഗജേന്ദ്രനും ദ്രൗപതിമാരാണ്. ദുഃഖിതൻ, ദുഃഖം വന്ന സമയത്ത് ഭഗവാനെ ഭജിച്ചവരാണ് ആര്? ഗജേന്ദ്രനും ദ്രൗപതിയും. അതിന് ഉദാഹരണം താഴെ വന്നിരിക്കുന്നത് ധ്രുവനും സുഗ്രീവനും. ഇതാണ് ധനകാംക്ഷി. ധനകാംക്ഷിക്ക് ഉദാഹരണമാണ് ആര്? ധ്രുവനും പിന്നെ സുഗ്രീവനും. പിന്നെ വന്നിട്ട് നൈമിഷാരണ്യത്തിലെ ഋഷിമാരും പരീക്ഷിത് മഹാരാജാവും എന്താണ്? ജിജ്ഞാസുവിന് ഉദാഹരണമാണ്. ജ്ഞാനിക്ക് ആരാണ് ഉദാഹരണം പറഞ്ഞത്? ശുകദേവ ഗോസ്വാമി ജ്ഞാനിക്ക് ഉദാഹരണമാണ്. തേഷാം ജ്ഞാനി നിത്യയുക്ത ഏക ഭക്തിർ വിശിഷ്യത്തെ പ്രിയോ ഹി ജ്ഞാനിനോത്യർത്ഥ അഹം സാച മമ പ്രിയഃ. ഹേ ഭരതകുല ശ്രേഷ്ഠ, സുഹൃതികളായ 4 കൂട്ടരാണ് ജ്ഞാനസഹിതമായ ശുദ്ധ ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നവരാണ്. ഇവരിൽ വെച്ച് ഏറ്റവും ഉത്തമൻ, അയാൾക്ക് ഞാൻ ഏറ്റവും പ്രിയപ്പെട്ടവനാണ് അയാൾ എനിക്ക്. അപ്പോ ഈ 4 കൂട്ടരിൽ വെച്ച് ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ടവൻ ആരാണെന്ന് പറയാണ്? ജ്ഞാനിയാണെന്ന് പറയാണ് ഭഗവാൻ. ഇപ്പൊ ഈ 4 കൂട്ടരില് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടത് ജ്ഞാനിയാണ് എന്ന് പറയുന്നത്. എന്തുകൊണ്ടാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്? 4 കൂട്ടരിൽ ഉത്തമനായിട്ടുള്ളത് ഒന്ന് ദുഃഖിതൻ, ധനകാംക്ഷി, ജിജ്ഞാസു, ജ്ഞാനി. അതിലേറ്റവും ഉത്തമനായിട്ടുള്ളത് ജ്ഞാനിയാണെന്ന് ഭഗവാനോട് പറഞ്ഞു തരണം. എന്തുകൊണ്ടാണ്? ആ പരമസത്യത്തെ കുറിച്ച് അറിവുള്ളവനും ഭൗതികമായ എല്ലാ ആശകളിൽ നിന്നും വിമുക്തി നേടിയവനുമാണ്. അപ്പൊ ജ്ഞാനി ഭഗവാനെ കുറിച്ച് അറിയണമെന്ന് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. ഒരിക്കലും എന്താഗ്രഹിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ആർക്കില്ല? ഒരു ജ്ഞാനിക്കില്ല. ഭഗവാനെ കുറിച്ച് അറിയണമെന്നല്ലാതെ ഭൗതികമായ ആഗ്രഹങ്ങൾ ഒരിക്കലും ഒരു ജ്ഞാനിക്ക് ഉണ്ടാകുന്നില്ല. ഭക്തിയുടെ സേവന നിരതരായിരിക്കുന്നു. ഭഗവാൻ അയാൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവനാണ്. ഭഗവാൻ അയാളും പ്രിയപ്പെട്ടവനായിരിക്കും. അപ്പൊ ജ്ഞാനി ഭഗവാനെ കുറിച്ച് അറിയുന്നത് കൊണ്ട് ഭക്തിയുടെ സേവനം ചെയ്യുന്നവനായിരിക്കും. അതുകൊണ്ട് ആ ഭക്തന് ഭഗവാനും പ്രിയപ്പെട്ടവനായിരിക്കും, ഭഗവാൻ ആ ഭക്തനും പ്രിയപ്പെട്ടവനായിരിക്കും.
പിന്നെ പരമപുരുഷനായ ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ കുറിച്ചുള്ള അശുദ്ധമായ ജ്ഞാനം നേടിയ ഒരു വ്യക്തിയെ ഭൗതികമായ കൽമഷങ്ങളൊന്നും ബാധിക്കുന്നില്ല. പിന്നെ ഭഗവാനെ കുറിച്ചുള്ള ജ്ഞാനം നേടുമ്പോൾ ആ വ്യക്തി എന്ത് ബാധിക്കുന്നില്ല? ഭൗതികമായിട്ടുള്ള കൽമഷങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ഉദാര സർവ ഏവൈതേ ജ്ഞാനി ത്വാത്മൈവ മേമതം ആസ്ഥിത സഹി യുക്താത്മാ മാമേവാനുത്തമാഗ്യതി. ഈ ഭക്തന്മാരെല്ലാം മഹാത്മാക്കൾ തന്നെ എന്നതിന് സംശയമില്ല. എന്നാൽ ആരാണോ എന്റെ തത്വത്തെ ഗ്രഹിക്കുന്നത് അയാൾ എന്നിൽ നിന്ന് അന്യനായി ഞാൻ കരുതുന്നില്ല. അയാൾ എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കിയാൽ സർവോന്നതിനും പരിപൂർണമായ ആത്യന്തിക ലക്ഷ്യത്തിൽ നിശ്ചയമായും എത്തിച്ചേരും. ഭഗവാൻ പറഞ്ഞു ഇവരെല്ലാവരും ആരാണ്? ഭഗവാന്റെ ഭക്തന്മാരാണ്. പക്ഷെ ഇവരാരും എങ്ങനെയല്ല? ശുദ്ധ ഭക്തന്മാരല്ല. പക്ഷെ ഇവർക്ക് എന്തിനുള്ള അവസരമുണ്ട്? ഇവരിങ്ങനെ ചെയ്ത് ഇവർക്ക് ശുദ്ധ ഭക്തന്മാരാകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഭഗവാൻ പറയുന്നുണ്ട് ഇതിൽ ഏറ്റവും ഭഗവാന് പ്രിയപ്പെട്ടത് ആരാണ്? ജ്ഞാനിയാണെന്ന് പറഞ്ഞു. കാരണം ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ആർക്കില്ല? ജ്ഞാനിക്കില്ല. അവർക്ക് പക്ഷെ എന്ത് സാധിക്കും? ഇവർക്ക് എല്ലാവർക്കും ഭഗവാന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരുന്നു കൊണ്ട് തന്നെ അവർക്ക് പരിപൂർണമായിട്ട് ആത്യന്തിക ലക്ഷ്യം നിശ്ചയമായിട്ടും എത്തിച്ചേരാനായിട്ട് സാധിക്കുമെന്ന് പറഞ്ഞു. ഇവരാരും മഹാത്മാക്കളല്ല, പക്ഷെ ഇവർക്ക് അതിന് അവസരം ഇവർക്ക് ഉണ്ട്. ജ്ഞാനം സ്വല്പം കുറഞ്ഞു പോയി എന്നതുകൊണ്ട് ഭക്തന്മാർ ഭഗവത് കരുണയ്ക്ക് പാത്രീഭവിക്കാതെ വരുന്നില്ല. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും ഭഗവാനെ അഭയം പ്രാപിക്കുന്നവർ മഹാത്മാക്കളാണ്. ഇവർ എല്ലാവരും മഹാമനസ്കരാണെന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ഈ നമ്മൾ പറഞ്ഞാൽ എന്താണ്? ഭഗവാനെ കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നവരെല്ലാം എങ്ങനെയാണ്? ഭഗവാന്റെ മഹാത്മാക്കളാണെന്ന് തന്നെ പറയാം. കാരണം എല്ലാവരും മഹാമനസ്കർ തന്നെയാണ്. ഏത് ഉദ്ദേശത്തോടു കൂടിയാണെങ്കിലും അവർ ഭഗവാൻ അഭയം പ്രാപിക്കുകയാണെങ്കിൽ അവരെന്താണ്? മഹാത്മാക്കൾ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ അല്ലാതെ ജ്ഞാനം കുറഞ്ഞു പോയി എന്ന് പറഞ്ഞുകൊണ്ട് ആരും എന്തല്ല ഭഗവാന്റെ കരുണയ്ക്ക് പാത്രീഭവിക്കുന്നില്ല ആരും. അപ്പൊ പൂർണ്ണ ജ്ഞാനമുള്ള ഭക്തനാണ് ഭഗവാൻ ഏറ്റവും പ്രിയപ്പെട്ടെന്ന് ഭഗവാൻ പറയുന്നു. കാരണം എന്തുകൊണ്ടാണ്? പ്രേമഭക്തിപൂർവ്വം ഭഗവാനെ സേവിക്കൽ മാത്രമാണ് ആ വ്യക്തിയുടെ ലക്ഷ്യം. അല്ലാതെ ഭഗവാനെ സേവനം ഭഗവാനെ സേവിക്കുക, ഭഗവാനെ പ്രാപിക്കുക, ഭക്തിയോടുകൂടി ഭഗവാനെ ആരാധിക്കുക എന്നല്ലാതെ ഭൗതികമായ ആഗ്രഹങ്ങളിൽ ഒന്നും ആരും നോക്കുന്നില്ല. ഈ ജ്ഞാനി ഒരിക്കലും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് ഈ ഭക്തനെ സംബന്ധിച്ച് ഭഗവാന്റെ സേവനം ചെയ്യാം എന്നല്ലാതെ ഭഗവാനുമായിട്ടുള്ള സമ്പർക്കം അല്ലാതെ ഒരു നിമിഷം പോലും ആർക്ക് ജീവിക്കാൻ സാധിക്കുന്നില്ല? ഒരു ഭക്തന് സാധിക്കുന്നില്ല. അതേപോലെ തന്നെയാണ് ഭഗവാനും തന്റെ ഭക്തനോട് അതിയായ സ്നേഹമുള്ളത് കൊണ്ട് ഒരിക്കലും ഭക്തനിൽ നിന്ന് വേർപെട്ട് നിൽക്കാൻ ആരും ശ്രമിക്കുന്നില്ല. ഒരു ഭഗവാനും ശ്രമിക്കുന്നില്ല. ബഹൂനാം ജന്മനാമന്തെ ജ്ഞാനവാൻ മാം പ്രപദ്യത്തെ വാസുദേവ സർവമിതി സാ മഹാത്മാസു ദുർലഭ. അസംഖ്യം ജന്മമരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായ വ്യക്തി സർവജ്ഞനാണ്, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കി അവർ എന്നെ ശരണം പ്രാപിക്കുന്നു. അപ്രകാരമുള്ള മഹാത്മാക്കൾ വളരെ വിരളമാണ്. അപ്പോ അനേകം ജനന മരണങ്ങൾക്ക് ശേഷം ജ്ഞാനവാനായിട്ടുള്ള വ്യക്തി എങ്ങനെയാണ്? സർവജ്ഞനായിരിക്കും, കാരണങ്ങൾക്കും കാരണഭൂതനും സർവവ്യാപിയുമാണെന്ന് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുന്നു? അവര് ഭഗവാനെ ശരണം പ്രാപിക്കുന്നു. അത്തരത്തിലുള്ള മഹാത്മാക്കൾ വളരെ വിരളമായിരിക്കും. കുറെ ജന്മങ്ങൾക്ക് ശേഷമാണ് ഇപ്പൊ എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് അറിയാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു ജന്മം കൊണ്ട് പെട്ടെന്ന് വരുന്നതല്ല ഇതൊന്നും. എത്രയോ ജന്മങ്ങളിൽ നമ്മൾ ശ്രമിച്ചതിന്റെ ഫലമായിട്ടാണ് നമുക്ക് ഇപ്പൊ എന്ത് സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാനായിട്ടും ഭഗവാനെ ശരണം പ്രാപിക്കാനായിട്ടുള്ള അവസരം കിട്ടുന്നത്. ഹരേ കൃഷ്ണ. നിർത്തട്ടെ ഇവിടെ വെച്ചിട്ട്. 30 ശ്ലോകം ഉണ്ട് ഇതില്. ഇനിയും വരും. ഇപ്പൊ തന്നെ 3/4 മണിക്കൂറായില്ലേ? നിർത്തല്ലേ ഇത്? ആ ചാപ്റ്റർ തീർക്കായിരുന്നു മാഡം. 30 ഉള്ളൂ. എടുക്കട്ടെ എന്നാ? തീരില്ല മാതാജി, 30 അല്ലേ? ഞാനത് ഇന്ന് പിന്നെ സത്സംഗമുള്ള ദിവസം കൂടിയല്ലേ, പിന്നെ ഇത്തിരി നേരം തീരില്ല. അർത്ഥം ഇതിനകത്തുണ്ടല്ലോ, നമ്മൾക്കും വായിച്ചു. നമ്മൾ വായിക്കുന്നത് മാതാജി പറഞ്ഞിരുന്നതിന്റെ രണ്ടിലുണ്ട്. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം നമുക്ക്. അപ്പൊ ഒന്നും കൂടി ക്വസ്റ്റ്യൻ ആൻസർ ഫസ്റ്റ് എന്താണ്? നവവിധ ഭക്തിയിലൂടെ സാക്ഷാത്കാരം നേടിയവർക്ക് ഉദാഹരണം എങ്ങനെയാണ്? ശ്രവണം ആരാണ്? പരീക്ഷിത്ത് മഹാരാജാവ്. കീർത്തനം ശുകദേവ ഗോസ്വാമി. പിന്നെന്താണ്? ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം,
പ്രഹ്ലാദ മഹാരാജാവ്, കീർത്തനം, പിന്നെ പാദസേവനം ലക്ഷ്മി ദേവി, അർച്ചന പൃഥ്വി മഹാരാജ, വന്ദനം അക്രൂരൻ, ദാസ്യം ഹനുമാൻ, സാഖ്യം അർജുനൻ, ആത്മനിവേദനം മഹാബലി ചക്രവർത്തി. ആധ്യാത്മിക ശക്തിയുടെയും ഭൗതിക ശക്തിയുടെയും ഉറവിടം ആരാണ്? ഭഗവാനാണ്. ഭഗവാന്റെ ഭിന്നമായ ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? ഭൂമി, ജലം, അഗ്നി, വായു, ആകാശം, മനസ്സ്, ബുദ്ധി. പ്രപഞ്ച സൃഷ്ടിക്ക് കാരണമാകുന്ന ഭഗവാന്റെ പൂർണ്ണ രൂപവിസ്തരണങ്ങളെല്ലാം ആരെല്ലാം? മഹാവിഷ്ണു, ഗർഭോദകശായ വിഷ്ണു, ക്ഷീരോദകശായ വിഷ്ണു. ത്രിഗുണങ്ങൾ ഏതെല്ലാമാണ്? ഗുണം, തമോ ഗുണം. ബദ്ധനായ ജീവാത്മാവിനെ മോചിപ്പിക്കാൻ സാധിക്കുന്നത് ആർക്കാണ്? വിഷ്ണുവാണ്. ഗുരുവിന്, ഭഗവാന് അല്ലെങ്കിൽ ഭഗവാന്റെ പ്രതിനിധിയായിട്ടുള്ള ഗുരുവിന് അല്ലെ? അല്ലാതെ സാധിക്കില്ല. ഒരു ഗുരുവിനാണ് സാധിക്കുന്നത്. ഭഗവാന് അല്ലെങ്കിൽ ഭഗവാന്റെ ആധികാരിക പ്രതിനിധിയായിട്ടുള്ള ഗുരുവിനാണ് ഈ ബദ്ധനായ ജീവാത്മാവിനെ സാധിക്കുന്നത്. ഭഗവാനെ ശരണം പ്രാപിക്കാത്ത 4 പേര് ആരൊക്കെയാണ്? മൂഢന്മാര്, മനുഷ്യധമന്മാർ, നിരീശ്വരന്മാരായ അസുരന്മാർ. നിരീശ്വരന്മാരായ അസുരന്മാര്. അപ്പൊ 4 പേര് മൂഢന്മാര്, മനുഷ്യാധമന്മാര്, മായാൽ അപഹരിക്കപ്പെട്ട ജ്ഞാനത്തോട് കൂടിയവര്, നരാധമന്മാര്, ആസുരിക സ്വഭാവത്തിലുള്ളവര്. ആസുരിക സ്വഭാവം. ഭഗവാനെ ശരണം പ്രാപിക്കുന്ന 4 കൂട്ടർ ആരൊക്കെയാണ്? ദുഃഖിതര്, ധനകാംക്ഷികള്, ജ്ഞാനികള്. 4 കൂട്ടരാണ് ഭഗവാനെ ശരണം പ്രാപിക്കുന്നവര്. ഇതില് ഭഗവാൻ ജ്ഞാനിയാണ് കൂടുതൽ പ്രിയപ്പെട്ടതെന്ന് പറയാൻ കാരണം എന്താണ്? ഭൗതികമായ ആഗ്രഹങ്ങൾ ജ്ഞാനിക്കില്ല. ഭൗതികമായ ആഗ്രഹങ്ങളില്ല. ഭഗവാൻ അറിയണമെന്ന് മാത്രമേ ആർക്കുള്ളൂ? ജ്ഞാനിക്കുള്ളൂ. അല്ലാതെ ഭൗതികമായിട്ടുള്ള യാതൊരു ആഗ്രഹങ്ങളിലും ആർക്കില്ല? ജ്ഞാനിക്കില്ലാത്തത് കൊണ്ട് പ്രിയപ്പെട്ടത് പറയാം. അത്ര എടുത്തിട്ടുള്ളൂ അല്ലെ നമ്മള്? ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഏറ്റവും പ്രിയപ്പെട്ടവൻ എന്ന് പറയുന്നത് എന്തുകൊണ്ട്? എന്ത്? എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇല്ല.